ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റോഷ്നീസ് വേൾഡ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി കോഴിക്കോടൻ സ്പെഷ്യലി ഇറച്ചിപ്പിടിയുടെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഇറച്ചിപ്പിടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇനി അരിപ്പിടി ഉണ്ടാക്കാനായിട്ട് 2 കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളത്തിലോട്ട് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഒതുക്കിയെടുത്തിട്ട് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി കട്ടനായിട്ടൊന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നിങ്ങൾക്ക് അരിപ്പൊടിയില്ലാന്ന് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ അരിപ്പൊടി ചെയ്തെടുക്കേണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളെ പുഴുങ്ങലരി ഒരു 3-4 മണിക്കൂർ നല്ല ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചാലും മതി കേട്ടോ. കുതിർത്തിയെടുത്ത് അരച്ചെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ 1.5 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഫ്ലെയിമിൽ വെച്ചിട്ട് അരിപ്പൊടി മിക്സ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി ഇത് നന്നായിട്ട് കട്ട കെട്ടാതെ ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതാ അരി നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമറിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെന്ത് കഴിഞ്ഞാൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ. ഇനി നിങ്ങൾക്ക് വാഴയുടെ ഇല കിട്ടുമെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ വാഴയുടെ ഇല കിട്ടാത്തത് കൊണ്ട് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. ഇനി കുറച്ച് അരിപ്പിടി എടുത്തിട്ട് നമ്മുടെ തലശ്ശേരിയിലൊക്കെ നമ്മൾ കായ്ക്കറി എന്നൊക്കെ പറയുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പിടി എടുക്കാറില്ല. ആ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അത് കുറച്ച് ചെറിയ ഷേപ്പിലാണ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് നീളത്തിലാണ് ചെയ്തെടുക്കുന്നത്. ആ രീതിക്കൊന്ന് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇത് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഈ ഒരു കണക്കിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് സ്റ്റീമറിലോട്ട് മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10-30 മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. പക്ഷേ ഇത് ചൂടോട് കൂടിയിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ നോക്കരുത്. അങ്ങനെ ആകുമ്പോൾ അത് വല്ലാണ്ടങ്ങ് കുഴഞ്ഞു. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് 1/4 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി ഞാനിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ 200 ഗ്രാം ചിക്കൻ ഞാൻ മഞ്ഞളും മുളകും ഉപ്പും ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1/2 അവറെങ്കിലും ഇത് വെച്ചിരിക്കുക. അപ്പോൾ നന്നായിട്ട് പൊടികളൊക്കെ അതിലേക്ക് പിടിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചിക്കനിലാണ് ചെയ്യുന്നത്. ഇത് ബീഫിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കൻ്റെ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഫ്രൈ ചെയ്ത് വെക്കുമ്പോഴാണ് ഈ ഇറച്ചിപ്പിടിക്ക് നല്ലൊരു ടേസ്റ്റ്. നമ്മൾ ബീഫിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മഞ്ഞളും മുളകും ഉപ്പും ഇട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ റോ ടേസ്റ്റ് ചിക്കൻ്റെ മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. 2 ഉള്ളി ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഉപ്പ് കൂടെ ഒരു നുള്ളു, ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ പീസ് ഇഞ്ചി ചതച്ചതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി 2 പച്ചമുളക് കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണേ, കാരണം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാം. ഇനി ഇതിലോട്ട് 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം. നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഈ തേങ്ങയുടെയും റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിടുമ്പോഴും ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടതാണ്. പിന്നെ മസാല വഴറ്റിയെടുക്കുമ്പോൾ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം. ഇനി അടച്ച് വെച്ച് നമുക്കിതൊന്ന് തിള വരുന്നവരൊന്ന്. ഇപ്പോൾ ഇതാ തേങ്ങയുടെ അരപ്പ് നന്നായിട്ട് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയത്. ഇപ്പോൾ നിങ്ങൾക്ക് വല്ലാണ്ടങ്ങ് തിക്കായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 1-2 ടേബിൾ സ്പൂൺ നല്ല ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കനില്ലേ അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങയുടെ അരപ്പും ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അരപ്പൊക്കെ ചിക്കനിലോട്ട് പിടിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ ബീഫിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ നിങ്ങളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം എന്നില്ല കേട്ടോ, ഡയറക്റ്റ് അങ്ങിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് പിടി ഇട്ടതിന് ശേഷം കൂടെ ചേർത്ത് വെക്കാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പിടിയില്ലേ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി പിടിയും ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ, വല്ലാണ്ട് ഇട്ടിട്ട് ഉടക്കരുത്. വല്ലാണ്ട് ഇട്ട് ഉടക്കുമ്പോൾ അത് ഉടഞ്ഞു പോകും, കാരണം നമ്മൾ അരിപ്പൊടിയിൽ ചെയ്തെടുത്തതല്ലേ. ഇനി ബാക്കി വെച്ച മല്ലിയിലയില്ലേ അത് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കൻ്റെയും അരപ്പിൻ്റെയും ഫ്ലേവർ ഒന്ന് പിടിയിൽ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇറച്ചിപ്പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, ആ ചിക്കൻ്റെതും ആ അരപ്പിൻ്റെ ഒക്കെ ഇത് പിടിയിലോട്ട് പിടിച്ചിട്ട് നല്ലൊരു ഫ്ലേവറാണ്. ഈ സമയത്ത് ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കും ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായും കിട്ടും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുവരേക്കും താങ്ക് യു.